Hi everyone. Next topic electric kettle. നമുക്ക് എല്ലാവർക്കും അറിയാം വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇലക്ട്രിക് കെറ്റിൽ. എന്തിനു വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് കെറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്? ലിക്വിഡ് അതിനകത്ത് ഒഴിക്കുന്ന എന്തെങ്കിലും ഒരു ലിക്വിഡ് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലക്ട്രിക് കെറ്റിൽ യൂസ് ചെയ്യാറുള്ളത്. ഇലക്ട്രിക് കെറ്റിൽ ഈസ് എ ഹീറ്റിംഗ് ഡിവൈസ് വിച്ച് ഈസ് യൂസ്ഡ് ടു ഹീറ്റ് ദ ലിക്വിഡ് poured into it. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്ന ലിക്വിഡ് ഏതായാലും വാട്ടർ ആവാം മിൽക്ക് ആവാം ഏതായാലും അത് ഹീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഇലക്ട്രിക് കെറ്റിൽ എന്ന് പറയുന്നത്. ദർ ആർ 2 types ഓഫ് ഇലക്ട്രിക് കെറ്റിൽസ്. 2 ടൈപ്പ് ഇലക്ട്രിക് കെറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സോസ്പാൻ ടൈപ്പ്, പിന്നെ ഒന്ന് ഇമ്മേർഷൻ ഹീറ്റിംഗ് ടൈപ്പ്. അത് ഫസ്റ്റ് വൺ വരുന്നത് സോസ്പാൻ ടൈപ്പാണ്. സോസ്പാൻ ടൈപ്പിൻ്റെ മെയിൻ പാർട്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് താഴെയായിട്ട് കാണിച്ചിട്ടുണ്ട്. ബോൾട്ട്, നട്ട് ആൻഡ് വാഷർ ഹോൾഡിംഗ് ബോട്ടം കവർ. ബോട്ടം കവറിന് പിടിച്ചു നിർത്താനായിട്ട് അവിടെ ഫിറ്റായിട്ട് നിൽക്കാനായിട്ട് സഹായിക്കുന്ന ബോൾട്ട്, നട്ട്, അതുപോലെ വാഷർ. ദെൻ രണ്ടാമത്തേത് ഹീറ്റിംഗ് എലമെൻ്റാണ്. ഹീറ്റിംഗ് എലമെൻ്റായിട്ട് നമുക്ക് ഉള്ളിൽ അവർ ആരോ മാർക്കിട്ട് കാണിച്ചിട്ടുണ്ട്. ഹീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന എലമെൻ്റ് ഏതാണോ അത്. ദെൻ മൂന്നാമത്തേത് ആസ്ബറ്റോസ് ഷീറ്റ്. ആസ്ബറ്റോസ് ഷീറ്റൊക്കെ ഇൻസുലേറ്റിംഗ് പ്രോപ്പർട്ടി തരുന്നതാണ്. നാലാമത്തേത് സോൾ പ്ലേറ്റ്. അഞ്ചാമത്തേത് പ്രഷർ പ്ലേറ്റ്. ആറാമത്തേത് ബോട്ടം കവർ. ബോട്ടം കവറാണ് ഏറ്റവും താഴെയായിട്ട് കാണിക്കുന്നത്. നമ്മൾ ആ ബോട്ടം കവർ റിമൂവ് ചെയ്തിട്ടാണ് ഹീറ്റിംഗ് എലമെൻറ്റ് നമ്മൾ റിപ്പയറിംഗ് ഒക്കെ ചെയ്യാറുള്ളത്. ദെൻ ഏഴാമത്തേത് ഹാൻഡിൽ നമുക്ക് പിടിക്കാനുള്ളത്. എട്ടാമത്തേത് ടോപ്പ് ലിഡ്, മേലടച്ച് വയ്ക്കുന്ന മൂടിയാണത്. 9 ഇബോണൈറ്റിൻ്റെ ലെഗാണ്, അത് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ദെൻ പത്താമത്തേത് ഔട്ട്ലെറ്റ് സോക്കറ്റ്, നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ള ഔട്ട്ലെറ്റ് സോക്കറ്റാണത്. 11ാമത്തേത് ബ്രാസ് ക്ലിപ്സ്, ബ്രാസ് സ്ട്രിപ്സ്. On removal of the bottom cover, ready access is made to the terminal and heating element assembly. നമുക്കെങ്ങനെയാണ് ടെർമിനലും അതുപോലെ ഹീറ്റിംഗ് എലമെൻറ്റ് അസംബ്ലിയും നമുക്ക് പെട്ടെന്നായിട്ട് നമുക്കത് തുറന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആ ബോട്ടം കവർ റിമൂവ് ചെയ്തിട്ടാണ് ഹീറ്റിംഗ് എലമെൻറ്റിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ദി ഹീറ്റിംഗ് എലമെൻറ്റ് ഈസ് മെയ്ഡ് ഓഫ് നിക്രോം റിബൺ ആൻഡ് വൗണ്ട് ഓവർ മൈക്ക. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഹീറ്റിംഗ് എലമെൻറ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു സോസ്പാൻ ടൈപ്പ് ഇലക്ട്രിക് കെറ്റിലിൻ്റെ അകത്ത് ഹീറ്റിംഗ് എലമെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് നിക്രോം റിബൺ ഉപയോഗിച്ചിട്ടാണ്. ഇറ്റ്സ് വൗണ്ട് ഓൺ ഓവർ മൈക്ക. മൈക്കയുടെ മേലെ വൗണ്ട് ചെയ്ത രീതിയിലാണ് നിക്രോം റിബൺ വരുന്നത്. The 2 ends of the elements are connected to the outlet socket terminals of the kettle through 2 brass strips. അപ്പോൾ ഈ ഹീറ്റിംഗ് എലമെൻറ്റിൻ്റെ 2 ഔട്ട്പുട്ട് ടെർമിനൽസ്, അതിൻ്റെ 2 എൻഡ് ഓഫ് ദി എലമെൻറ്റ്, ഇതിൽ ഹീറ്റിംഗ് എലമെൻറ്റിൻ്റെ 2 എൻഡും നമ്മൾ ഔട്ട്ലെറ്റ് സോക്കറ്റിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 2 ബ്രാസ് സ്ട്രിപ്പ് വഴിയാണ്, നമുക്ക് ഫിഗറിൽ നോക്കിയാൽ കാണാം. ഹീറ്റിംഗ് എലമെൻറ്റ് രണ്ടാമത്തേതാണ്. രണ്ടാമത്തെ ഹീറ്റിംഗ് എലമെൻറ്റിൽ നിന്നും ബ്രാസ് സ്ട്രിപ്സ് വഴി ഏതിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്? ബ്രാസ് സ്ട്രിപ്സ് 11ാമത്തേതാണ്. 10ാമത്തേതാണ് നമ്മുടെ സോക്കറ്റ് ഔട്ട്ലെറ്റ് ആയിട്ട് കാണിക്കുന്നത്. സോക്കറ്റ് ഔട്ട്ലെറ്റിലേക്ക് നമ്മൾ ഏതിനെ കണക്ഷൻ കൊടുത്തു? ഹീറ്റിംഗ് എലമെൻറ്റിനെ കണക്ഷൻ കൊടുത്തു ത്രൂ 2 brass strips. Then asbestos sheet is placed below the element and mica insulation to serve as the heat insulator. നമ്മളിവിടെ ആസ്ബറ്റോസ് ഷീറ്റ് പറയുന്നത് മൂന്നാമത്തേതാണ്. ആസ്ബറ്റോസ് ഷീറ്റ് എവിടെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്? ഈസ് പ്ലേസ്ഡ് ബിലോ ദി എലമെൻറ്റ് ആൻഡ് മൈക്ക ഇൻസുലേഷൻ. മൈക്ക ഇൻസുലേഷൻ്റെയും എലമെൻറ്റിൻ്റെയും താഴെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ടു സെർവ്സ് ആസ് എ ഹീറ്റ് ഇൻസുലേറ്റർ. അത് ഹീറ്റ് ഇൻസുലേറ്റർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ദെൻ ദ സോൾ പ്ലേറ്റ് ഈസ് എ കാസ്റ്റ് അയൺ പ്ലേറ്റ്. സോൾ പ്ലേറ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? കാസ്റ്റ് അയൺ കൊണ്ടാണ് സോൾ പ്ലേറ്റിനെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇറ്റ് നീറ്റ്ലി ഗ്രൗണ്ട് ടു ഹാവ് എ ഫ്ലാറ്റ് സർഫസ്, കീപ് ദ എലമെൻറ്റ് ഇൻ ക്ലോസ് കോണ്ടാക്ട് വിത്ത് ദ കണ്ടെയ്നർ ടു അവോയ്ഡ് ഡിഫോർമേഷൻ ഓഫ് ദി എലമെൻറ്റ് വെൻ ഹീറ്റഡ്. അപ്പോൾ എവിടെയാണ് അതിൻ്റെ സോൾ പ്ലേറ്റ് എവിടെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്? 4ാമത്തേതാണ് സോൾ പ്ലേറ്റ്. സോൾ പ്ലേറ്റിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ അത് കാസ്റ്റ് അയൺ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇറ്റ്സ് നീറ്റ്ലി ഗ്രൗണ്ട് ടു ഹാവ് എ ഫ്ലാറ്റ് സർഫസ്. അതിന് ഫ്ലാറ്റ് സർഫസ് ആണുള്ളത്. കീപ് ദ എലമെൻറ്റ് ഇൻ ക്ലോസ് കോണ്ടാക്ട് വിത്ത് ദ കണ്ടെയ്നർ. നമ്മുടെ ഹീറ്റിംഗ് എലമെൻറ്റിനെ കണ്ടെയ്നറുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോൾ പ്ലേറ്റിന് ആ ഒരു ഫ്ലാറ്റ് സർഫസ് കൊടുത്തിട്ടുള്ളത്. സോൾ പ്ലേറ്റിൻ്റെ ഫ്ലാറ്റ് സർഫസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മുടെ എലമെൻറ്റ്, ഹീറ്റിംഗ് എലമെൻറ്റ് കണ്ടെയ്നറുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് മേക്ക് ചെയ്യണത്. അതെന്തിനാണ് അങ്ങനെ ചെയ്യണം? ടു അവോയ്ഡ് ദ ഡിഫോർമേഷൻ ഓഫ് ദ എലമെൻറ്റ് വെൻ ഹീറ്റഡ്. ഹീറ്റ് ചെയ്യുന്ന സമയത്തേക്ക് എലമെൻറ്റിന് ഡിഫോർമേഷൻ വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്.
ദെൻ പ്രഷർ പ്ലേറ്റ് ഈസ് മെയ്ഡ് ഓഫ് കാസ്റ്റ് അയൺ. സോൾ പ്ലേറ്റും പ്രഷർ പ്ലേറ്റും കാസ്റ്റ് അയൺ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വിച്ച് ഹോൾഡ്സ് ദ സോൾ പ്ലേറ്റ് ഇൻ പൊസിഷൻ. സോൾ പ്ലേറ്റിനെ പൊസിഷനിൽ, അതിൻ്റെ ഒറിജിനൽ പൊസിഷനിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് പ്രഷർ പ്ലേറ്റ് യൂസ് ചെയ്യണത്. സോൾ പ്ലേറ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അതിൻ്റെ ഫ്ലാറ്റ് സർഫസ് കാരണമാണ് എലമെൻറ്റിനെ, ഹീറ്റിംഗ് എലമെൻറ്റിനെ കണ്ടെയ്നറുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റ് മേക്ക് ചെയ്യണത്. ദെൻ മെത്തേഡ് ഓഫ് ഫിറ്റിംഗ് ദ ന്യൂ എലമെൻറ്റ്. നമുക്കിനി അതിനകത്ത് ഹീറ്റിംഗ് എലമെൻറ്റ് മാറ്റിയിട്ട് എന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ ഹീറ്റിംഗ് എലമെൻറ്റിനെ മാറ്റിയിട്ട് പുതിയ എലമെൻറ്റ് ഫിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് നോക്കാം. ഡിസ്മാൻഡിൽ ദ കെറ്റിൽ ബൈ ദ ഫോളോയിങ് സ്റ്റെപ്സ്. താഴെ പറയുന്ന സ്റ്റെപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിനെ ഡിസ്മാൻഡിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ മൂരിയെടുക്കുക. ഇൻവേർട്ട് ദ കെറ്റിൽ ആൻഡ് ലൂസൻ ദ ബോട്ടം കവർ ഹോൾഡിംഗ് നട്ട്. നമുക്കറിയാം താഴെ നമ്മളെ ബോട്ടം കവറിനെ ഫിക്സ് ചെയ്യാനായിട്ട് അവിടെ നട്ടും ബോൾട്ടും അതുപോലെ വാഷറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കെറ്റിലിനെ തിരിച്ച് പിടിച്ചിട്ട് ലൂസൻ ദ ബോട്ടം കവർ ഹോൾഡിംഗ് നട്ട്. ബോട്ടം കവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ നട്ട് നമ്മൾ എന്ത് ചെയ്യുക? ലൂസ് ചെയ്യുക. ദെൻ ടേക്ക് ഔട്ട് ദ നെറ്റ് ആൻഡ് റിമൂവ് ദ ബോട്ടം കവർ. നെട്ട് ഊരി മാറ്റിയിട്ട് നമ്മൾ ആ ബോട്ടം കവർ റിമൂവ് ചെയ്യുക. ദെൻ റിമൂവ് ദ ബ്രാസ് സ്ട്രിപ്സ് കണക്ഷൻ ഓഫ് ദി എലമെൻറ്റ്സ് അറ്റ് ദ സോക്കറ്റ് ടെർമിനൽ സൈഡ്. നമുക്കറിയാം എലമെൻറ്റ്സ് എന്ത് ചെയ്തു? ഹീറ്റിംഗ് എലമെൻറ്റിനെ ബ്രാസ് സ്ട്രിപ്പ് ഉപയോഗിച്ചിട്ട് ടെർമിനലിലേക്ക്, സോക്കറ്റ് ടെർമിനലിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ബ്രാസ് സ്ട്രിപ്പിനെ നമ്മൾ റിമൂവ് ചെയ്യുക. ദെൻ റിമൂവ് ദ ടെർമിനൽ സോക്കറ്റ് ബൈ ലൂസനിങ് ദ ഫിറ്റിംഗ് സ്ക്രൂ. ടെർമിനൽ സോക്കറ്റിനെ നമ്മൾ അതുപോലെ എന്ത് ചെയ്യുക? ഫിറ്റിംഗ് സ്ക്രൂ ലൂസ് ചെയ്തിട്ട് ടെർമിനൽ സോക്കറ്റും റിമൂവ് ചെയ്യുക. ദെൻ ഓപ്പൺ ദ നട്ട് ഓഫ് ദ പ്രഷർ പ്ലേറ്റ്. പ്രഷർ പ്ലേറ്റിൻ്റെ നട്ട് റിമൂവ് ചെയ്യുക. പ്രഷർ പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സോൾ പ്ലേറ്റ്. ദെൻ സോൾ പ്ലേറ്റിന് മേലെ ആസ്ബറ്റോസ് ഷീറ്റ്. അങ്ങനെ ആസ്ബറ്റോസ് ഷീറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്തിനെ റിമൂവ് ചെയ്യാം? ഹീറ്റിംഗ് എലമെൻറ്റിനെ റിമൂവ് ചെയ്യാം. ഹീറ്റിംഗ് എലമെൻറ്റിനെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് റീപ്ലേസ് വിത്ത് എ ന്യൂ ഹീറ്റിംഗ് എലമെൻറ്റ് ഹാവിങ് ദ കറക്റ്റ് സൈസ് ആൻഡ് റേറ്റിംഗ്. ആ കെറ്റിലിന് സെയിം ആയിട്ടുള്ള കറക്റ്റ് സൈസും റേറ്റിംഗും ഉള്ള മറ്റൊരു ഹീറ്റിംഗ് എലമെൻറ്റിന് നമുക്ക് എന്ത് ചെയ്യാം? റീപ്ലേസ് ചെയ്യാം. ദെൻ വീണ്ടും നമ്മൾ അഴിച്ചെടുത്ത അതേ പ്രൊസീജിയറിൽ തന്നെ കെറ്റിലിനെ വീണ്ടും റീഅസംബിൾ ചെയ്യാം. Then test the insulation resistance for any earth fault and insulation failure. നമ്മളെപ്പോഴും ഇതായിട്ട് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാലും എന്ത് ചെയ്യണം? ഇൻസുലേഷൻ റെസിസ്റ്റൻസ് അതുപോലെ എർത്ത് ഫോൾട്ട് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇൻസുലേഷൻ റെസിസ്റ്റൻസും അതുപോലെ ഇൻസുലേഷൻ ഫെയിലിയർ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ റെസിസ്റ്റൻസും നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ദെൻ നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ സോസ് പാൻ ടൈപ്പ് കെറ്റിലാണ് പറഞ്ഞത്. ദെൻ നെക്സ്റ്റ് വരുന്നത് ഇമ്മേർഷൻ ടൈപ്പ് കെറ്റിലാണ്. ഇമ്മേർഷൻ ടൈപ്പ് കെറ്റിലാണെങ്കിൽ ഹീറ്റിംഗ് എലമെൻറ്റ് ഈസ് ഓഫ് എ ട്യൂബുലാർ ഇമ്മേർഷൻ ഹീറ്റിംഗ് ഡിസൈൻ. അതായത് ഹീറ്റിംഗ് എലമെൻറ്റ് ഒരു ട്യൂബുലാർ ഇമ്മേർഷൻ ടൈപ്പാണ്. അതായത് ഹീറ്റിംഗ് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുന്ന വെള്ളത്തിൽ മുക്കിയിടുന്ന ടൈപ്പ് വരുന്ന ഇമ്മേഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മുക്കിയിടുക, അങ്ങനത്തെ ടൈപ്പ് ഹീറ്റിംഗ് എലമെൻ്റ് ആണ് വരുന്നത്. ചില കെറ്റിലുകളിൽ ആൻ ഇജക്റ്റർ ടൈപ്പ് സേഫ്റ്റി ഡിവൈസസ് ഇൻകോർപ്പറേറ്റഡ് ഇൻ ദ സോക്കറ്റ് ടെർമിനൽ സൈഡ്. ചില ടൈപ്പ് ഓഫ് കെറ്റിലിനകത്ത് ഒരു ഇജക്റ്റർ ടൈപ്പ് പുറത്തേക്ക് തള്ളി വരുന്ന സേഫ്റ്റി ഡിവൈസും കൂടെ സോക്കറ്റ് ടെർമിനൽ സൈഡിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യാറുണ്ട്. In case the kettle is switched on without water, the safety pin which is soldered against a spring which is under tension comes out and pushes the plug out. അതായത് നമ്മൾ ഈ കേസിൽ ഇമ്മേർഷൻ ടൈപ്പിനകത്താണ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി വരാറുള്ളത്. ഒരു സേഫ്റ്റി പിന്ന് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നമ്മുടെ സോക്കറ്റ് ടെർമിനൽ സൈഡിലാണ് അത് കൊടുക്കാറുള്ളത്. ഇൻ കേസ് നമ്മൾ ഇമ്മേർഷൻ ടൈപ്പ് കെറ്റിലിനെ വെള്ളമില്ലാതെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വർക്ക് ചെയ്യിക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മൾ വെള്ളമില്ലാതെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് ഈ സേഫ്റ്റി പിന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ സേഫ്റ്റി പിന്നിന് സ്പ്രിങ്ങിൻ്റെ സഹായത്തോടു കൂടി നമ്മളൊരു എഗെയിൻസ്റ്റ് സ്പ്രിങ് നമ്മൾ അതിനെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചത് കണ്ട് തന്നെ അതിൻ്റെ മേലെ എന്തുണ്ടാവും? ഒരു ടെൻഷൻ. ഈ സ്പ്രിങ് ഒരു ടെൻഷൻ ആക്ട് ചെയ്യും. ഈ ടെൻഷൻ കാരണം ആ സ്പ്രിങ് അതായത് സേഫ്റ്റി പിന്ന് പുറത്തേക്ക് തള്ളുകയും പ്ലഗിനെ പുറത്തേക്ക് പുഷ് ചെയ്യാനായിട്ട് ചെയ്യും. സോ ആ കണക്ഷൻ വിടിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സേഫ്റ്റി പിന്ന് വർക്ക് ചെയ്യുന്നത്. സേഫ്റ്റി പിന്ന് സോൾഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ് എഗെയിൻസ്റ്റ് സ്പ്രിങ് ടെൻഷൻ. ഒരു സ്പ്രിങ് ടെൻഷൻ എഗെയിൻസ്റ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ കാരണം അത് പുറത്തേക്ക് വരികയും പ്ലഗിനെ പുഷ് ഔട്ട് ചെയ്യുകയും ചെയ്യും. ദിസ് സേഫ്റ്റി പിൻ ക്യാൻ ബി പ്ലേസ്ഡ് ഇൻ പൊസിഷൻ ബൈ സോൾഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ സേഫ്റ്റി പിന്നിനെ പൊസിഷനിൽ വെക്കാറുള്ളത്. ദ ഹീറ്റിംഗ് എലമെൻറ്റ് ഈസ് കൺസീൽഡ് ഇൻസൈഡ് എ ഹോളോ ട്യൂബ് ആൻഡ് മിനറൽ ഇൻസുലേറ്റഡ്. അപ്പം നമ്മൾ എന്താ ചെയ്യണേ? ഒരു ഹോളോ ട്യൂബിൻ്റെ അകത്താണ് ഏത് ചെയ്തിട്ടുള്ളത്? ഹീറ്റിംഗ് എലമെൻറ്റിനെ നമ്മൾ കൺസീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫിഗർ ഇതാണ് കാണിച്ചിട്ടുള്ളത്. ഒരു സോക്കറ്റ് വിത്ത് സേഫ്റ്റി പിന്നോട് കൂടിയിട്ടുള്ള അതിൻ്റെ സോക്കറ്റ് ഔട്ട്ലെറ്റ് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇമ്മേർഷൻ ടൈപ്പ് കെറ്റിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഷ്രൗഡ് എന്ന് പറയും ഓൺ ദ കപ്ലർ ഹൗസിങ്. കപ്ലർ ഹൗസിങ്ങിന് മേലെയുള്ള പോർഷനാണ് ഷ്രൗഡ് എന്ന് പറയുന്നത്.
ദെൻ ഔട്ടർ സീലിംഗ് വാഷർ ഉണ്ട്, ഔട്ടറായിട്ട് നമ്മൾ സീൽ ചെയ്ത് വെക്കുന്ന ഒരു വാഷർ ഉണ്ട്, അതുകൊണ്ട് പുറത്തെ ബോഡി കൊടുത്തിട്ടുണ്ട്. ദെൻ ഇന്നർ സീലിംഗ് വാഷർ, ആ ഹീറ്റിംഗ് എലമെൻറ്റ് ഫിക്സ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഉള്ളിലും ഒരു വാഷർ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ അവർ ഔട്ടർ സൈഡിലും ഒരു വാഷർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ദെൻ ഹീറ്റിംഗ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ട്യൂബുലാർ ടൈപ്പ് ഹീറ്റിംഗ് എലമെൻ്റ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദെൻ ഇവിടെ നമ്മളൊരു പുതിയ എലമെൻറ്റ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുക? ഹോൾഡ് ദ എലമെൻറ്റ് ഇൻ വൺ ഹാൻഡ് ആൻഡ് അൺസ്ക്രൂ ദ ഷ്രൗഡ് ഓൺ ദ കപ്ലർ ഹൗസിംഗ്. എലമെൻറ്റ് നമ്മളൊരു ഹാൻഡിൽ പിടിച്ചിട്ട് കപ്ലർ ഹൗസിങ്ങിൻ്റെ മേലെയുള്ള ആ ഷ്രൗഡ് നമ്മൾ അൺസ്ക്രൂ ചെയ്ത് കൊടുക്കുക. ദെൻ സ്ലൈഡ് ഔട്ട് ദ ഔട്ടർ ഫൈബർ സീലിംഗ് വാഷർ, പുറത്തെ വാഷർ ഊരി മാറ്റുക. ദെൻ ട്വിസ്റ്റ് ദ എലമെൻറ്റ് അസംബ്ലി ഇൻസൈഡ് ദ കെറ്റിൽ ആൻഡ് പുൾ ഇറ്റ് ഔട്ട് ജെൻ്റ്ലി ത്രൂ ദ ടോപ്പ്. ഉള്ളിൽ നിന്ന് നമ്മളതിനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തിട്ട് വാഷറൊക്കെ ഊരി മാറ്റിയതിന് ശേഷം ഉള്ളിൽ നിന്ന് നമ്മളതിനെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇളക്കിയെടുക്കുക. ദെൻ ടേക്ക് ദ old element to an electric shop to make sure that the replacement is of the exact design and wattage. അത് ഇലക്ട്രിക് ഷോപ്പിലേക്ക് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് റിപ്പയർ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, അതിൻ്റെ എക്സാക്റ്റ് ഡിസൈനും വാട്ടേജിനും അനുസരിച്ച് വെച്ചിട്ടൊരു പുതിയതായിട്ട് നമ്മളൊന്നിനെ റീപ്ലേസ് ചെയ്യാം. Then remove the stubborn scales inside the kettle with a burned knife without knocking the metal surface. അപ്പോൾ അതിൻ്റെ അകത്ത് സ്കെയിൽസ് ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബ്ലണ്ട് ആയിട്ടുള്ള നൈഫ് ഉപയോഗിച്ചുകൊണ്ട് ആ സ്കെയിൽസിനെ എല്ലാം നമ്മൾ റിമൂവ് ചെയ്യുക. അതിൻ്റെ മെറ്റൽ സർഫസിൻ്റെ മേലെ കേടൊന്നും സംഭവിക്കാതെ വേണം നമ്മൾ അങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട്. ദെൻ പുട്ട് ആൻഡ് ഇന്നർ സീലിംഗ് വാഷർ, അപ്പോൾ അതിനകത്തൊരു ഇന്നർ സീലിംഗ് വാഷർ ഉണ്ട്, ദെൻ അതിട്ട് കൊടുക്കുക. യൂഷ്വലി മെയ്ഡ് ഓഫ് ഫൈബർ ആണ്. ന്യൂ എലമെൻറ്റിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യുക, ഫൈബർ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഇന്നർ സീലിംഗ് വാഷർ ഉപയോഗിച്ച് അതിനെ ഉള്ളിലിട്ട് കൊടുക്കുക. ദെൻ ടേക്ക് കെയർ ടു ഫിറ്റ് ദ ന്യൂ വാഷർ അറ്റ് ദ കപ്ലർ ഹൗസിംഗ് ഇൻ ദ കറക്റ്റ് ഓർഡർ. കറക്റ്റ് ഓർഡറിൽ തന്നെ വേണം നമ്മൾ ഈ വാഷർ ഫിറ്റ് ചെയ്യാനായിട്ട്. ആദ്യം ഉള്ളിലത്തെ ഇട്ട് കൊടുക്കുക, ദെൻ പുറത്തേതിട്ട് കൊടുക്കുക, അങ്ങനെ അസംബിൾ ചെയ്യാം. ദെൻ കെയറിങ് ആൻഡ് മെയിൻ്റനൻസ് ആണ്. നെവർ എംപ്റ്റി എ കെറ്റിൽ വൈൽ ഇറ്റ് ഈസ് സ്റ്റിൽ സ്വിച്ച് ഓൺ. സ്വിച്ച് ഓൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു കെറ്റിലിനെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് നമ്മൾ എംപ്റ്റി ആക്കാൻ പാടില്ല, അല്ലെങ്കിൽ വെള്ളത്തിന് നമ്മൾ ഒഴിച്ച് കളയാനായിട്ട് പാടില്ല. എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കളയാനായിട്ട്. റിമൂവ് ദ പ്ലഗ് ഫ്രം ദ സോക്കറ്റ് ബിഫോർ ക്യാരിയിങ് ഔട്ട് മെയിൻ്റനൻസ് ഓഫ് ദ റിപ്പയർ. നമ്മൾ റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തേക്ക് ആദ്യം എന്ത് ചെയ്യണം, അതിൻ്റെ സോക്കറ്റിൽ നിന്ന് പ്ലഗ് ഊരി മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. നെവർ പോർ വാട്ടർ ഇൻ എ കെറ്റിൽ വിച്ച് ഹാസ് ജസ്റ്റ് ബോയിൽഡ് ഡ്രൈ which apart from danger to the users may damage the element. അപ്പോൾ കെറ്റിൽ ബോയിൽ ചെയ്തിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിനകത്തോട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്ന ആൾക്കും ഡേഞ്ചറാണ്, അതുപോലെ തന്നെ അതിലെ എലമെൻറ്റിനെ ഡാമേജ് ആക്കുകയും കൂടെ ചെയ്യും. മെറ്റൽ പോർഷൻ ഓഫ് ദ കെറ്റിൽ ഷുഡ് ബി യൂസിങ് എ 3-pin പ്ലഗ് ആൻഡ് 3-pin അപ്ലയൻസ് സോക്കറ്റ്. അപ്പോൾ അതിൻ്റെ മെറ്റൽ പോർഷൻ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു 3-pin പ്ലഗോ അതുപോലെ ഒരു 3-pin അപ്ലയൻസ് സോക്കറ്റോ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ എർത്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം. ദെൻ റീപ്ലേസ് ക്രാക്ക്ഡ് ഓർ ഡാമേജ്ഡ് സീലിംഗ് വാഷർ. അതിൻ്റെ സീലിംഗ് വാഷറിൽ എന്തെങ്കിലും ക്രാക്കോ ഡാമേജോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാം. ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ കണ്ടീഷനൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യുക. റീപ്ലേസ് വിത്ത് ന്യൂ വൺ ഇഫ് ഡാമേജ്ഡ് യൂസ് ഡ്യൂറിങ് ദ റിമൂവൽ. നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്തേക്ക് എന്തെങ്കിലും കേടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് റീപ്ലേസ് ചെയ്ത് പുതിയതൊരെണ്ണം വെച്ച് കൊടുക്കുക. Then immediately replace the defective plug, cable or socket if once noticed. കേബിളോ സോക്കറ്റോ അതുപോലെ പ്ലഗിലോ എന്തെങ്കിലും ഡിഫക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. എർത്ത് ക്ലിപ്പ് ഓഫ് ദി അപ്ലയൻസ് പവർ കോഡ് പ്ലഗ് ഷുഡ് സ്നാഗ് ഫിറ്റ് ഇൻ ടു ദ ഇന്നർ സൈഡ് ഓഫ് ദ സോക്കറ്റ് അപ്ലയൻസ് സോക്കറ്റ് ടു ഹാവ് പെർഫെക്റ്റ് എർത്ത് കണക്ഷൻ. പെർഫെക്റ്റ് എർത്ത് കണക്ഷൻ കിട്ടാനായിട്ട് എർത്ത് ക്ലിപ്പുകൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഫിറ്റായിട്ട് അതിൻ്റെ ഇന്നർ സൈഡിൽ പ്രോപ്പറായിട്ട് ഫിറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ വെക്കണം. ദെൻ ചെക്ക് ഫോർ പ്രോപ്പർ ഫിറ്റിംഗ് ആൻഡ് ക്ലീൻനെസ്. എപ്പോഴും പ്രോപ്പർ ഫിറ്റിംഗ് ആയിരിക്കണം, എല്ലാ ഭാഗവും പ്രോപ്പറായിട്ട് ടൈറ്റായിട്ട് ഇരിക്കണം. അതുപോലെ പ്രോപ്പറായിട്ട് സ്കെയിൽസ് എല്ലാം റിമൂവ് ചെയ്തിട്ട് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ അതിൻ്റെ ഔട്ടർ സൈഡും ഇന്നർ സൈഡും ഇരിക്കണം.